പുതിയ ഒരു യാത്രയുടെ കാഴ്ചകളിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ നിന്നും 19 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്ന് പോകുന്നത്. മഴക്കാലമാണെങ്കിലും മഴ മാറി നിൽക്കുന്ന ഒരു ദിവസമാണിന്ന്. അതിനാൽ തന്നെ വെള്ളച്ചാട്ടത്തെ അതിൻ്റെ പൂർണ്ണ ഭംഗിയോടുകൂടി കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ യാത്ര. ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ പഞ്ചായത്തിലാണ് തൊമ്മൻകുത്ത്. 7ഓളം ചെറു വെള്ളച്ചാട്ടങ്ങൾ ചേർന്നതാണിത്. ഇവിടം പണ്ട് ദേവസുന്ദരികളുടെ കുളിക്കടവായിരുന്നെന്നും പ്രാദേശികമായി ഒരു ഐതിഹ്യം നിലവിലുണ്ട്. ഈ വെള്ളച്ചാട്ടങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന ജലം കാളിയാർ പുഴയിലേക്കാണ് ചെന്നു ചേരുന്നത്. തൊമ്മൻകുത്തെത്തി. ഇവിടം കൊണ്ട് ഈ റോഡ് അവസാനിക്കുകയാണ്. വാഹനങ്ങൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ഈ ഒരു വെള്ളച്ചാട്ടമാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടങ്ങളിലെ ഒരു വെള്ളച്ചാട്ടം. ഈ കാണുന്നത് ചെറിയ ഒരു ഗ്യാലറിയാണ്. ഇവിടെ ഇരുന്ന് വെള്ളച്ചാട്ടം കാണുവാനും വിശ്രമിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. ഇതിലെ താഴേക്കിറങ്ങിയാൽ മുകളിലത്തേതിന് സമാനമായ ഗ്യാലറിയും സൗകര്യങ്ങളുമാണുള്ളത്. ബാക്കിയുള്ള വെള്ളച്ചാട്ടങ്ങളിലേക്ക് ഈ കാണുന്ന തൊമ്മൻകുത്ത് ഇക്കോ ടൂറിസം സെന്ററിന്റെ കവാടത്തിലൂടെ കടന്ന് ടിക്കറ്റ് എടുത്ത് വേണം പോകുവാൻ. ഒരാൾക്ക് 40 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റ് എടുത്ത് നടന്നു തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു ബോർഡാണ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുക. ഇതുവരെ 24 പേര് ഇവിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്. അടുത്തത് നിങ്ങളാവരുത്. ഗൈഡിൻ്റെ നിർദ്ദേശം കർശനമായി പാലിക്കുക എന്ന വനം വകുപ്പിൻ്റെ നിർദ്ദേശമാണിത്. വൃക്ഷങ്ങൾ കൊണ്ട് നിറഞ്ഞ് അല്പം ഇരുണ്ട വഴിയിലൂടെ കുറച്ച് നടക്കാനുണ്ട് വെള്ളച്ചാട്ടങ്ങളുടെ അടുത്തേക്ക്. വഴിയിൽ പലയിടത്തായി ഈ കാണുന്നത് പോലെ തടിയിൽ നിർമ്മിച്ച ഇരിപ്പിടങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് കാണാം. വഴിയിൽ പലയിടത്തും നിരവധി അപായ സൂചനാ ബോർഡുകൾ കാണാം. ഈ കാണുന്നത് പോലെ പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള പാറക്കെട്ടുകൾക്കിടയിലൂടെ പതഞ്ഞൊഴുകുന്ന പുഴയുടെ കാഴ്ച വളരെ മനോഹരമാണ്. പുഴ കടക്കുമ്പോൾ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ തുമ്പൻ എന്ന ആദിവാസി മൂപ്പനിൽ നിന്നാണ് തൊമ്മൻകുത്തിന് ആ പേര് ലഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഈ വഴിയുടെ ഒരു വശത്ത് വലിയ വൃക്ഷങ്ങളും പാറക്കൂട്ടങ്ങളും മറുവശത്ത് പുഴയുമാണുള്ളത്. ഒരു ഏറുമാടമൊക്കെ വഴിയിൽ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് കയറാൻ പറ്റാത്ത വിധം ഇത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ആരും കയറാതിരിക്കാനായിട്ടാണെന്ന് തോന്നുന്നു. അപായ സൂചനയായി ഒരു റിബണൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. ഈ വഴിയുടെ ഒരു വശത്തു നിന്നും ഈ കാണുന്നത് പോലെ വെള്ളം കുറുകെ ഒഴുകുന്നുണ്ട്.
ഇപ്പോൾ വലിയധികം വെള്ളമില്ലെങ്കിലും ഇത് മുറിച്ചു കടക്കുവാനായിട്ട് ഈ കാണുന്ന ഒരു സംവിധാനം വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇതും ഉപയോഗശൂന്യമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഇതുവരെ മഴയില്ലായിരുന്നെങ്കിലും ഇപ്പോൾ ചെറുതായി ചാറ്റൽ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. തൊമ്മൻകുത്ത് ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായി ഇവിടെ നിരവധി ട്രെക്കിംഗ് പ്രോഗ്രാമുകളും നടത്തുന്നുണ്ട്. അങ്ങനെ ഇവിടെ ട്രെക്കിങ്ങിനായി വരുന്നവർക്ക് ഗൈഡുകൾക്കൊപ്പം വ്യത്യസ്തമായ കാഴ്ചകൾ ആസ്വദിക്കുവാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടെന്നാണ് ഇവിടെ നിന്ന് അറിയുവാൻ സാധിച്ചത്. ഈ കാണുന്നതാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടങ്ങളിലെ മറ്റൊരു പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടം. ഇവിടം വരെയേ സഞ്ചാരികൾക്ക് പോകുവാൻ അനുമതിയുള്ളൂ. മുമ്പോട്ട് ആളുകൾ പോകാതിരിക്കാനായിട്ട് ഇവരിവിടെ കമ്പി കൊണ്ട് ചെറിയൊരു വേലിയൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു മരത്തിൻ്റെ വേരാണ്. ഇതുപോലെ നിരവധി വലിയതും വ്യത്യസ്തവുമായ വൃക്ഷങ്ങൾ ഇവിടെ കാണുവാൻ സാധിക്കും. ഈ വൃക്ഷങ്ങളിൽ പലതിൻ്റെയും പേരും ശാസ്ത്രനാമവുമൊക്കെ രേഖപ്പെടുത്തിയ ഫലകങ്ങളും ഇവിടെ കാണുവാൻ സാധിക്കും. ഇവിടുത്തെ ടിക്കറ്റ് നിരക്കുകൾ അടങ്ങുന്ന ഒരു ബോർഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവരിവിടെ സംഘടിപ്പിക്കുന്ന നിരവധി ട്രെക്കിങ്ങുകളുടെ വിവരങ്ങളും ചാർജുകളുമാണ് ഈ ബോർഡിലുള്ളത്. എന്തായാലും ഒരു ദിവസത്തെ ചെറിയ യാത്രകൾക്ക് പറ്റിയ ശാന്തവും മനോഹരവുമായ ഒരു സ്ഥലമാണ് തൊമ്മൻകുത്ത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്ത് സുഹൃത്തുക്കളിൽ എത്തിക്കുകയും ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന യാത്രാ വീഡിയോകൾ കാണുക.